Princess Play World. അപ്പം ഞങ്ങളുടെ വീട്ടിൽ വീണ്ടും ഒരു പുലാസൻ കാലം വന്നിരിക്കുകയാണ്. കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ വളരെ നന്നായിട്ട് വളരുന്ന ഒരു മലേഷ്യൻ ഫ്രൂട്ടാണ് പുലാസൻ. ഇതിനൊറ്റ കുഴപ്പമേ ഉള്ളൂ, ഇതിന് പേടുകായകൾ കുറേ ഉണ്ടാവും. പക്ഷേ ഇത്തവണ ഞങ്ങൾക്ക് പേടുകായകൾ കുറവും അതുപോലെ ഉണ്ടായ ഫ്രൂട്ട്സൊക്കെ ആണെങ്കിലും നല്ല വലിപ്പത്തിലും കിട്ടി. അതിന് വേണ്ടിയിട്ട് എന്താണ് ഞങ്ങൾ ചെയ്തതെന്നുള്ളത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഞങ്ങളുടെ ഈ പുലാസൻ മരത്തിന് ഇപ്പോൾ ഏകദേശം ഒരു 11 വർഷമായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ക്ഷമയും അതുപോലെ ഈ ഒരു ടിപ്സും കൂടി ഒന്ന് നിങ്ങൾ പ്രയോഗിച്ചു കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. റീച്ചലിൻ്റെ ഒരു ചെറിയ തോട്ടി അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവളുടെ ഫേവറേറ്റാണിത്. റംബൂട്ടാനേക്കാളും അവൾക്ക് ഇഷ്ടം പുലാസനാണ്. അപ്പം ഞങ്ങളുടെ പരീക്ഷണത്തിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പഴമാണ്. നമ്മുടെ വീട്ടിൽ പാളയംകുടം പഴം ഒക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ വേസ്റ്റ് വരുന്നത് നമ്മൾ കളയാതെ അതൊരു ബക്കറ്റിൽ വെള്ളം ഒഴിച്ച് വയ്ക്കുക. കൂടെ മുട്ടയൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ഷെൽസൊക്കെ കളയാതെ അതിനകത്ത് ഇട്ട് വയ്ക്കുക. ഒരാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ ആ വെള്ളം ഇതിനൊഴിച്ചു കൊടുക്കുക സ്ഥിരമായിട്ട്. അപ്പം ഞങ്ങളിതൊരു 5-6 മാസമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും വ്യത്യാസം വരുന്നു ഞങ്ങൾ വിചാരിച്ചില്ല. ഈ എക്സെൽസിൻ്റെയും ബനാന പീൽസിൻ്റെയൊക്കെ കൂടെ നമുക്ക് ഒനിയൻ പീൽസും ആഡ് ചെയ്യാം. വളരെ നല്ലതാണ് ഇത്. ശരിക്കും കറ്റാർ വാഴയ്ക്കൊക്കെയാണ് ഞാനിത് കേട്ടിട്ടുള്ളൂ ഭയങ്കര നല്ലതാണെന്നൊക്കെ. പക്ഷേ ഞങ്ങളിത് ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ ഇപ്പോഴാണ് അത് മനസ്സിലായത് ഇത് ഏത് ഫ്രൂട്ട്സ് ഉണ്ടാവുന്ന പ്ലാന്റ്സിനും ഭയങ്കര നല്ലതാണെന്നുള്ളത്. പുലാസിനെക്കുറിച്ച് ഞങ്ങൾ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ്. അപ്പോൾ അത് കാണാത്തവർക്കായിട്ട് അതിൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. പേടുകായകൾ പുലാസനിൽ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇത്തവണ പേടുകായകൾ കുറവും അതുപോലെ നല്ല ഫ്ലഷി ആയിട്ടുള്ള പുലാസൻ ഫ്രൂട്ടും നമുക്ക് കിട്ടി. നല്ല ഡാർക്ക് റെഡാവുമ്പോഴാണ് ഇത് പറിച്ചെടുക്കാറാവുന്നത്. അപ്പോൾ മാത്രമേ നമുക്ക് നല്ല മധുരത്തിൽ, അതായത് റംബൂട്ടാനേക്കാളും ലിച്ചിനേക്കാളും മധുരത്തിൽ നമുക്ക് കിട്ടും. ഇത് കൊമേഴ്ഷ്യലി ഇതിന് ഡിമാൻഡായി വരുന്നുണ്ട്. 1 കിലോ 120 രൂപ വരെ വിലയുണ്ട് പുറത്ത്. പിന്നെ ഞങ്ങൾ കുറച്ച് ചാരം ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്തിരുന്നു. പുലാസനാണെങ്കിലും റംബൂട്ടാനാണെങ്കിലും ചാരം വളരെ നല്ലതാണ്. പിന്നെ വേനൽക്കാലത്ത് നന്നായി നനച്ചും കൊടുക്കണം. കണ്ടോ, ഇത് സാധാരണ റംബൂട്ടാൻ്റെ അടുത്താണ് ഞാൻ ഈ പുലാസൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈസ് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. പുലാസൻ എന്നത് ഒരു മലായ് വേർഡാണ്. പുലാസ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ തിരിച്ച് തുറക്കുക. ഒരു ബോട്ടിലിൻ്റെ ക്യാപ്പ് എങ്ങനെയാണോ തുറക്കുന്നത് അതുപോലെയാണ് ഈ ഫ്രൂട്ടും നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടത്. പിന്നെ ഇതിൻ്റെ സീഡ് എന്ന് പറയുന്നത് ശരിക്കും ആൽമണ്ടിൻ്റെ ടേസ്റ്റാണ്. ഈ മരം വീടിനോട് ചേർത്ത് വെച്ചാലൊന്നും കുഴപ്പമില്ല കേട്ടോ, കാരണം അധികം വലിപ്പത്തിലൊന്നും പോകുന്നതല്ല. ഓർണമെൻ്റൽ പ്ലാന്റ് ആയിട്ട് തന്നെ വളർത്തുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ വെയ്റ്റ് ലോസിന് വളരെ നല്ലതാണ്. ഇത് കഴിച്ചാൽ പിന്നെ നമ്മുടെ വിശപ്പൊക്കെ കെട്ടുപോവും. പിന്നെ കുറേ സമയത്തേക്ക് നമുക്ക് ഒന്നും കഴിച്ചില്ലെങ്കിലും ഒരു കുഴപ്പം ഉണ്ടാവില്ല. ഇതിൻ്റെ ഔട്ടർ ഷെല്ലിന് നല്ല കട്ടിയുള്ളതുകൊണ്ടും പിന്നെ ഇത് റംബൂട്ടാൻ്റെ പോലെ സോഫ്റ്റ് അല്ല ഇതിൻ്റെ ഔട്ടർ ഷെല്ല്, കുറച്ച് സ്പൈക്ക് പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷികളൊന്നും വന്ന് തിന്നാറില്ല, നമുക്ക് തന്നെ എല്ലാം കിട്ടുകയും ചെയ്യും. പിന്നെ ഇത് താഴെ വീഴില്ല, നമ്മൾ പൊട്ടിച്ചെടുക്കണം. കാരണം നല്ല കട്ടിയാണ് ഇതിൻ്റെ 5-8 ഭാഗത്ത്. ഒത്തിരി ആൻറ്റി ഓക്സിഡൻസും ഇതിനകത്തുണ്ട്. തേനിനേക്കാൾ മധുരമുള്ള ഈ പുലാസൻ്റെ ഫ്ലവറിങ് ടൈം വരുന്നത് ഫെബ്രുവരി മാസത്തിലാണ്. മെയ് ജൂൺ മാസത്തോടുകൂടി ഇത് പൊട്ടിച്ചെടുക്കാറാവും. അപ്പം പുലാസൻ മരം വെച്ച് പിടിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ ബഡ് ചെയ്ത തൈകൾ മാത്രം വാങ്ങിക്കുക, അല്ലെങ്കിൽ ഒത്തിരി വർഷം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പം എല്ലാവരും ഇതുപോലൊരു തൈയൊക്കെ വാങ്ങിച്ച് വീട്ടിൽ നടാം. ഇനി നട്ടവരാണെങ്കിൽ ഈ ടിപ്സൊക്കെ ഒന്ന് പ്രയോഗിച്ച് നല്ല ഫ്ലഷി ആയിട്ടും ജ്യൂസി ആയിട്ടുള്ള പുലാസൻ കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.